ഹലോ കൂട്ടുകാരെ, മലയാളി മോമിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ബാക്ക് ടു ബേസിക് എന്ന സീരീസിലെ മൂന്നാമത്തെ എപ്പിസോഡാണെന്ന്. ഇന്ന് നമ്മളൊരു ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ എങ്ങനെ ക്ലീൻ ചെയ്യാം അതാണ് നോക്കാൻ പോകുന്നത്. മെയിനായിട്ട് അതിൻ്റെ ഉൾഭാഗം. അപ്പോൾ ഇത് ഓണിഡയുടെ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ്, ടോപ്പ് ലോഡാണ്. കുറച്ച് നാളായി, ഒരു അഞ്ച് വർഷത്തോളമായി ഉപയോഗിക്കുന്നു. വലിയ കുഴപ്പമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമൊന്നുമില്ല, കാരണം അത്രയധികം സെറ്റിങ്സ് ഇതിലില്ല. അപ്പോൾ എന്തായാലും ഇനി എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ വാഷിംഗ് മെഷീൻ്റെ പവർ സ്വിച്ച് ഫുൾ ഓഫാക്കിയിടുക. അതിനുശേഷം നമ്മൾ മിക്കപ്പോഴും ചെയ്യേണ്ട കാര്യം, അതായത് ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒക്കെ ചെയ്യേണ്ട കാര്യമാണ് പറയുന്നത്, രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട്. ഒന്നാമത്തത് അതിൻ്റെ ഫിൽറ്റർ ക്ലീൻ ചെയ്യുക. അതായത് നമ്മൾ വെള്ളം വരാൻ വേണ്ടി ഇട്ടിരിക്കുന്ന പൈപ്പ് ഉണ്ടല്ലോ മെഷീനിലേക്ക്, അതിതുപോലെ റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ചെറിയൊരു ഫിൽറ്റർ ഉണ്ടായിരിക്കും. അത് നമ്മളൊരു ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് നന്നായി ക്ലീൻ ചെയ്യണം. അത് മാത്രമല്ല, അതിൻ്റെ ഉള്ളിലുള്ള ചെറിയ ഈ വൈറ്റ് കളറിൽ കാണുന്നുണ്ട് അവിടെയും ഒരു ഫിൽറ്റർ പോലെയുണ്ട്. അത് നമുക്ക് ഊരാൻ പറ്റില്ല, പക്ഷെ നമ്മളിതുപോലെ ഒരു ബ്രഷ് ഉപയോഗിച്ച് അതും കൂടി ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ ഫ്ലോ എപ്പോഴും നല്ലതായിട്ട് വരും. അല്ലെങ്കിൽ നമ്മളെ വെള്ളത്തിലെ അഴുക്കുകളുണ്ടെങ്കിൽ അത് ഈ ഫിൽറ്ററിൽ പിടിച്ചിട്ട് മെഷീനിലേക്ക് വെള്ളം ഫ്ലോ കുറയുമ്പോൾ തുണികൾ അലക്കാനൊക്കെ ടൈം കൂടുതലെടുക്കും. അപ്പോൾ അത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു ഒരാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ വെള്ളത്തിലുള്ള അഴുക്കുകൾ അനുസരിച്ചിരിക്കും അതിൽ പിടിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് അത് ഇടയ്ക്ക് ക്ലീൻ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. രണ്ടാമതായിട്ട് ക്ലീൻ ചെയ്യേണ്ടത് അതിൻ്റെ ലിൻഡ് കളക്ട് ചെയ്യുന്ന ഒരു ബോക്സ് പോലത്തെ ഒരു സംഭവമുണ്ട്, ഏത് വാഷിംഗ് മെഷീനിലും ഉണ്ടാവും. ഓരോ മെഷീനിലും ഓരോ മോഡലിലാണ്. ഇതിൻ്റെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ നിങ്ങൾക്ക് കാണാൻ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് അതിൻ്റെ ലിൻഡ് ഹോൾഡർ എന്ന് പറയുന്നത്. അത് നമുക്കിങ്ങനെ ഒന്ന് പ്രസ് ചെയ്താൽ അത് ഊരിയെടുക്കാൻ കിട്ടും. ഞാൻ ഒന്നും കൂടിയും കുറച്ചും കൂടി കഴിയുമ്പോൾ ലൈറ്റിൽ കാണിച്ച് തരാം, ഒന്നും കൂടിയും ക്ലിയർ ആയിട്ട് കാണുന്നില്ലെങ്കിൽ. അതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഊരി കിട്ടും. അപ്പോൾ അത് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, ഇതിലിങ്ങനെ അഴുക്കുണ്ടായിരിക്കും. അപ്പോൾ അത് നന്നായിട്ട് ബ്രഷ് ചെയ്ത് ക്ലീൻ ചെയ്യണം. അത് ഈ തുണികളും ഉള്ള പൊടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പിടിക്കും. അഴുക്കുകൾ ഫുൾ അഴുക്കല്ല, പക്ഷേ പൊടിയും ഈ നൂലിൻ്റെ പൊടിയും അങ്ങനത്തെയൊക്കെയാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ നമ്മൾ ആ ഉൾഭാഗത്തും ക്ലീൻ ചെയ്യണം. ആ ബോക്സ് പോലത്തെ സംഭവം നമ്മളിനി ക്ലീൻ ചെയ്യണം. അപ്പോൾ അത് ജസ്റ്റ് ആദ്യം പ്ലെയിൻ വെള്ളം കൊണ്ട് കഴുകിയിട്ട് നമുക്ക് അതിൻ്റെ അവിടെ ഈ മോഡലിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടേതെന്നുണ്ടെങ്കിൽ അതിനവിടെ ഒരു ക്ലിപ്പ് പോലെ ഉണ്ട്. ആ ക്ലിപ്പ് പോലത്തെ ഒന്ന് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ അത് തുറക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിലും ഇതുപോലെ അഴുക്ക് വന്നിരിക്കുന്നുണ്ടാവും, ഈ നൂലിൻ്റെ പൊടിയും അതൊക്കെ. അതും കൂടി നമ്മളൊന്ന് കൈകൊണ്ട് ആദ്യം കൂടുതലുണ്ടെങ്കിൽ അതെടുത്ത് കളഞ്ഞിട്ട് ഒരു ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ട് സോപ്പ് വെള്ളം എന്തെങ്കിലും ഉപയോഗിച്ച് നന്നായി സ്ക്രബ് ചെയ്ത് ക്ലീൻ ചെയ്യുക. ഇതും ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഇടയ്ക്ക് അത് ചെയ്യുന്നത്. എപ്പോഴും നല്ല മെഷീനിൽ നല്ല തുണികൾ നല്ല ക്ലീൻ ആയിട്ടിരിക്കണം. മാത്രമല്ല, പലപ്പോഴും കറുത്ത തുണികളൊക്കെ നമ്മൾ അലക്കുമ്പോൾ അതിന് പൊടി പിടിക്കുന്നത് മെയിനായിട്ടും ഈ ബോക്സിൻ്റെ ഉള്ളിൽ പൊടി അധികമായി കഴിയുമ്പോഴാണ് ഈ കറുത്ത തുണികളിലൊക്കെ വെള്ളപ്പൊടിയൊക്കെ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത് ഇടയ്ക്ക് ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ വെള്ളപ്പൊടി വരാതിരിക്കും. അപ്പോൾ എന്തായാലും അത് ക്ലീൻ ആയിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇതിടയ്ക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളുടെ ഇതുപോലത്തെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കണ്ടില്ല, മുകളിൽ കാണുന്ന അവിടെയാണ് പ്രസ് ചെയ്തിട്ടാണ് ഞാനത് ഊരിയെടുത്തത്. വെക്കുമ്പോഴും അത് പ്രസ് ചെയ്തിട്ട് വേണം അതിലേക്ക് കറക്റ്റ് വെക്കാൻ, അതിൻ്റെ സ്ലോട്ടിലേക്ക്. അത് വെക്കുന്നതിന് മുൻപായിട്ട് അത് വെക്കുന്ന ഏരിയയിൽ സ്റ്റീൽ പോലെ നിങ്ങൾക്ക് കാണാം സ്ക്വയറിൽ, അവിടെയും കൂടി നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അതിനായിട്ട് കുറച്ച് സോപ്പ് വെള്ളം വേണമെങ്കിൽ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് അവിടെ ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നായി അഴുക്ക് പോവും. ഒരു ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് വേണമെങ്കിൽ സ്ക്രബ് ചെയ്യുകയും ചെയ്യാം. അത് ക്ലീൻ ചെയ്ത ശേഷം നമ്മൾ തിരിച്ച് ആ ലിൻഡ് ബോക്സിനെ അതിലേക്ക് തന്നെ തിരിച്ച് വെക്കണം. അതിനായിട്ട് ഞാൻ നേരത്തെ കാണിച്ച സ്വിച്ച് ആ സംഭവത്തിൽ പ്രസ് ചെയ്തിട്ട് കറക്റ്റായിട്ട് അതിലേക്ക് വെച്ചു കൊടുത്താൽ മതി. അതേപോലെ തന്നെ അത് ഊരാനും ആ സ്വിച്ചുമ്പോൾ തന്നെ പ്രസ് ചെയ്താൽ അത് ഊരിയിരിക്കുകയും ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് മെഷീൻ്റെ ആ ഡ്രമ്മിൻ്റെ മുകളിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗവും അതേപോലെ തന്നെ അതിൻ്റെ സൈഡുകളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ബേക്കിംഗ് സോഡയും പാത്രം കഴുകുന്ന ലിക്വിഡ് സോപ്പ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അത് വെച്ചിട്ടുള്ള മിക്സ്ചർ ഞാൻ ഉണ്ടാക്കുന്നത് മുൻപ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതന്നെയാണ് വാഷിംഗ് മെഷീൻ്റെ പുറത്തെ ആ ഭാഗങ്ങൾ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്നത്. പക്ഷേ നമ്മുടെ ആ പ്രസ് ചെയ്യുന്ന പാനൽ പോലത്തെ സംഭവം ഉണ്ടല്ലോ, ആ ബോർഡിന് മാത്രം വെള്ളം ഒട്ടും നനയ്ക്കരുത്. ബാക്കി ഭാഗങ്ങൾ ഫുള്ളും ഇത് ഉപയോഗിച്ച് നമുക്ക് ഒരു ടൂത്ത് ബ്രഷും ഉപയോഗിച്ച് നന്നായി സ്ക്രബ് ചെയ്യും. മാത്രമല്ല തുണി വെച്ച് നന്നായി തുടച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു കാര്യം മാത്രമേ കുറച്ച് സമയം എടുക്കണ കാര്യമുള്ളൂ, ബാക്കിയൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്യാവുന്നത് തന്നെയാണ്. അപ്പോൾ അത് നന്നായിട്ട് ആ ഗ്യാപ്പുകളിൽ ക്ലീൻ ചെയ്യാനും ഒന്ന് ശ്രദ്ധിക്കുക. തുണി ഉപയോഗിച്ച് നന്നായിട്ട് ഇങ്ങനെ വൈപ്പ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഈ വാഷിംഗ് മെഷീനെ ഡോറുമ്പോൾ ക്ലീൻ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ആ ഗ്യാപ്പുകളിലൊക്കെ അഴുക്കുണ്ടാവും. ഞാൻ നന്നായി തുടച്ചെങ്കിലും അതിൻ്റെ ഗ്യാപ്പിലൊക്കെ പൊടിയുണ്ടാവും. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഇയർബഡ്സ് എടുത്തിട്ട് അത് വെച്ചിട്ട് ആ കുഞ്ഞു കുഞ്ഞു ഗ്യാപ്പുകളിലൊക്കെ നന്നായിട്ട് പൊടി തുടയ്ക്കാം. ഇയർബഡ്സ് കുറേ ക്ലീനിങ്ങിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. മിക്സി ക്ലീൻ ചെയ്യുമ്പോഴും അതേപോലെ കുഞ്ഞു കുഞ്ഞു ഏരിയ ഇതുപോലെ ക്ലീൻ ചെയ്യുമ്പോൾ പൊടി ഇങ്ങനെ കിട്ടാണ്ട് വരുമല്ലോ. ആ സമയത്ത് നമുക്ക് ഇതുപോലത്തെ ഇയർബഡ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ക്ലീനിങ് നടക്കും. അപ്പോൾ ഡോറിൻ്റെ ആ ഭാഗങ്ങളാണ് മെയിനായിട്ടും നമുക്ക് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ട് വരാം. അപ്പോൾ അത് ഇതുപോലെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്.
ഇനി വാഷിംഗ് മെഷീൻ്റെ പുറത്ത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വിനീഗറും വെള്ളവും കൂടി ഉപയോഗിച്ചിട്ടുള്ള സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് സ്പ്രേ ചെയ്ത് ജസ്റ്റ് തുടയ്ക്കാം. അഥവാ അഴുക്കുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് സോപ്പും വെള്ളം കൂടി അതിൻ്റെ കൂടെ ചേർക്കാം. അതായത് പാത്രം കഴുകുന്ന ലിക്വിഡും കൂടി ചേർത്തിട്ട് നന്നായിട്ട് പതുക്കെ പതുക്കെ ഒന്ന് തുടച്ചു കൊടുക്കുക. അപ്പം മെഷീൻ്റെ പുറം ഭാഗം ഫുള്ള് ഞാൻ തുടച്ചെടുത്താൽ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം വീഡിയോ കുറേ ലെങ്ത് ആവും. ഇനി കുറച്ചും കൂടി പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. ഇനിയുള്ളത് നമുക്ക് അതിൻ്റെ ആ വയറ് വരുന്നുണ്ടല്ലോ കറണ്ടിൽ കുത്തിരിപ്പിന്, ആ വയറ് അത് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുക. മാത്രമല്ല വെള്ളം വരാൻ വേണ്ടി വെച്ചേക്കണ പൈപ്പും അതിൻ്റെ ആ വയറും കൂടി ഒന്ന് നന്നായിട്ട് തുടച്ചു കൊടുക്കുക, ആ പൈപ്പും കൂടി. പിന്നെയുള്ളത് ഇതിൻ്റെ വെള്ളം പോവാൻ വേണ്ടിയിട്ടുള്ളൊരു പൈപ്പും കൂടി ഉണ്ടല്ലോ. ശരിക്കും പറയുകയാണെങ്കിൽ ആ പൈപ്പ് റിമൂവ് ചെയ്തിട്ട് ക്ലീൻ ചെയ്യേണ്ടതാണ്, എനിക്കത് ഊരാൻ പറ്റിയില്ല. ഞങ്ങൾക്ക് ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പൊക്കെ ചെയ്തേക്കണം, അതിനത് ഊരിയെടുത്ത് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അതിൻ്ന്റെ പുറം ഭാഗം മാത്രമൊക്കെ ഒന്ന് നന്നായി തുടച്ച് ക്ലീൻ ചെയ്തിട്ടുള്ളു, പ്രത്യേകിച്ച് വേറൊന്നും ചെയ്തിട്ടില്ല. ഇനിയുള്ളത് മെഷീൻ്റെ ഡ്രം ക്ലീൻ ചെയ്യാൻ എന്താണ് ചെയ്യേണ്ടതാണ്. ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ഡീസ്കെയിലിംഗ് പൗഡർ എന്ന് പറഞ്ഞിട്ട് വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യുന്ന പൗഡർ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ചില മെഷീനിൽ അതിനുള്ള ഓപ്ഷനും ഉണ്ട് ടബ് ക്ലീനിങ് എന്ന് പറഞ്ഞിട്ട്, പക്ഷേ എൻ്റെ മെഷീനിൽ ആ ഓപ്ഷനൊന്നും ഇല്ല. അതുപോലെ ഞാൻ ഡീസ്കെയിലിംഗ് പൗഡർ മേടിച്ചിട്ടും ഇല്ല. അപ്പോൾ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നമുക്ക് വീട്ടിൽ കിട്ടുന്ന ഐറ്റം വെച്ചിട്ടാണ് ചെയ്യണേ. ഇപ്പോൾ ഈ ഡിറ്റർജൻറ്റ് ബോക്സ് ഇപ്പോൾ ഞാൻ ക്ലീൻ ചെയ്യണില്ല, കാരണം അതിൽ കുറച്ച് സോപ്പും പൗഡർ ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ലാസ്റ്റ് അത് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു, അപ്പോൾ അത് അവിടെ ക്ലീൻ ചെയ്തിട്ടില്ല. ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ സോഡാപ്പൊടി, നമ്മുടെ സ്ഥിരം ആളാണ്, സോഡാപ്പൊടി 100 ഗ്രാമിൻ്റെ പാക്കറ്റാണ്, അതിൽ 50 ഗ്രാമേ ഞാൻ എടുക്കണുള്ളൂ. ഞങ്ങളുടെ മെഷീനിന് അത്രയും മതി, പക്ഷേ കൂടുതൽ വലിയ മെഷീനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 100 ഗ്രാമും എടുക്കാം. ഞങ്ങളുടെ 5 കിലോ തുണിയുടെ മെഷീനാണ് കേട്ടോ ഞങ്ങളുടെ, 5 കിലോ എന്നാണ് പറയുക. പിന്നെ 1 കപ്പ് ചൊറുക്ക അല്ലെങ്കിൽ വിനീഗർ അല്ലെങ്കിൽ സുറുക്ക എന്താ നിങ്ങൾ പറയുന്നത് വെച്ചാൽ, ഇത് രണ്ടും കൂടി ഈ ഫുൾ മെഷീൻ വെള്ളം, മാക്സിമം വെള്ളം സെറ്റിങ്ങിലാണ് നമ്മൾ ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നത് ഫുൾ സെറ്റിംഗ് വെള്ളത്തിൽ ഒന്ന് ജസ്റ്റ് വാഷ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ കൊടുക്കണുള്ളൂ, സ്പിന്ന് കൊടുക്കണില്ല. അതായത് വെള്ളം ഫുൾ ഫില്ലായി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണം, അത്ര തന്നെ. ഈ പൊടിയും ഈ വിനീഗറും കൂടി ഒഴിച്ചിട്ട് ഇപ്പം പത വരില്ല ശരിക്കും പറയുകയാണെങ്കിൽ, പക്ഷേ ഞാൻ അതിൽ സോപ്പും പൊടി ഉണ്ടായിരുന്ന കൊണ്ടാണ് അത് പത വരുന്നത്. എന്നിട്ട് ഒഴിച്ചിട്ട് മാക്സിമം വെള്ളം നിറച്ചിട്ടിട്ട് ഒരു അരമണിക്കൂറിൻ്റെ ഓപ്ഷനാണ് എൻ്റെ മെഷീനിലുള്ളത്. നിങ്ങളുടെ മെഷീൻ്റെ അനുസരിച്ച് ആ സെറ്റിങ്ങിൽ കൊടുത്തിട്ട് അത് ചൂടുവെള്ളം വരുന്ന സെറ്റിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. ഇപ്പോൾ എൻ്റെ മെഷീനിൽ അതൊന്നും ഇല്ലാത്ത കാരണം ഞാൻ ക്വിക്ക് വാഷ് എന്ന് പറഞ്ഞൊരു സെറ്റിംഗ് ഉണ്ട്, അതിനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു അരമണിക്കൂർ വെള്ളം ഫില്ലാവും, കറങ്ങും, അത് കഴിഞ്ഞാൽ പോവും. എന്നിട്ട് നല്ല വെള്ളം വെച്ച് ഒന്നും കൂടിയും കഴുകും. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സൈക്കിൾ കഴിഞ്ഞു, അതായത് ബേക്കിംഗ് സോഡും വിനീഗറും കൂടി ചേർത്തിട്ടുള്ള അത് ഫുള്ള് എന്താ പറയുക ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ശേഷം നോർമൽ വെള്ളം വെച്ചിട്ട് തന്നെ ഒന്ന് എന്തായാലും ഡ്രം ഒന്ന് കറങ്ങട്ടെ, അത് കഴിയുമ്പോൾ മെഷീൻ നല്ല ക്ലീൻ ആവും. ഈ ടിപ്പ് എനിക്ക് പറഞ്ഞു തന്നൊരു സബ്സ്ക്രൈബർ തന്നെയാണ് കേട്ടോ. ഞാൻ ബേക്കിംഗ് സോഡയും വിനീഗറും സാധാരണ ഉപയോഗിക്കാറുണ്ട് വീട് വൃത്തിയാക്കും, പക്ഷേ മെഷീൻ ക്ലീൻ ചെയ്യാനും പറ്റുന്ന അറിയണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും പ്രത്യേകം ആ സബ്സ്ക്രൈബറിന് താങ്ക്സ് പറയുന്നു. അപ്പോൾ എന്തായാലും മെഷീനൊക്കെ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും ചാനൽ നിങ്ങൾ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും പ്രസ് ചെയ്തോളൂ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെയും എല്ലാവരോടും ബൈ ബൈ.